ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ, ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കുന്നത്. ദൈവിക ഗുണങ്ങളുള്ളവരെ കുറിച്ചും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളുള്ളവരെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ അധ്യായം 15 പുരുഷോത്തമ യോഗം നമ്മൾ കണ്ടു അല്ലെ. പുരുഷോത്തമ യോഗത്തില് ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടം, ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു ഇന്നലത്തെ അധ്യായത്തില്. അപ്പൊ നമുക്കത് മനസ്സിലാക്കി തന്നു ഭഗവാൻ. അത് ക്ലിയർ ആണോ? അധ്യായം 15 ഇപ്പൊ 16ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം നമുക്ക്. ഭഗവാൻ ആദ്യം ദൈവിക ഗുണങ്ങളെ കുറിച്ചും പിന്നെ ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശില പ്രഭുപാദിക്ക് ജയ്. അധ്യായം 16 24 ശ്ലോകങ്ങൾ, ചെറിയൊരു അധ്യായമാണിതും. 24 ശ്ലോകങ്ങളാണുള്ളത്. 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് ദൈവിക ഭാവത്തെക്കുറിച്ചും ആസുരിക ഭാവത്തെക്കുറിച്ചുമാണ് പറയുന്നത്. 7 മുതൽ 20 വരെ ആസുരിക സ്വഭാവത്തെക്കുറിച്ച് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. 21 മുതൽ 24 വരെ ആ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടല്, പരമോന്നതമായതിനെ തെരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ 3 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുള്ള ഒരു ചെറിയൊരു അധ്യായമാണ് ഇത് ഈ ദൈവാസുര ഭാവങ്ങൾ എന്ന ദൈവീക ഭാവവും ആസുരിക ഭാവവും. അതാണ് 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. അപ്പോൾ പറഞ്ഞത് സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. അപ്പൊ നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച. അഭയം സത്വ സംശുദ്ധിർജ്ഞാന യോഗാ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹം നാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. ഇവിടെ പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. ഭഗവാൻ എന്താ പറഞ്ഞത്? ഹേ ഭാരത, നിർഭയത, പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താ പറയുന്നത്? ഇവിടെ ഈ 26 ഗുണങ്ങള്, ദൈവികതയുള്ളവർക്കുള്ള 26 ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് നിർഭയത. നിർഭയം വെച്ചതാണ് ഒന്നിനെയും നമ്മൾ ഭയക്കാത്തൊരവസ്ഥ. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറഞ്ഞാല് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒരേപോലെ ആയിരിക്കുക. നമ്മൾ ചിന്തിക്കുന്നത് തന്നെ നമ്മൾ പ്രവർത്തിക്കുക. അതാണ് അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുന്നത്. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തില് നിഷ്ഠയുണ്ടാക്കുക. ദാനം, പിന്നെ ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം ഉണ്ടാവുക, ലോഭമില്ലായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കുക നമുക്ക്. മൃദുലമായ സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം,
ബഹുമതിക്കുള്ള ആഗ്രഹങ്ങളില്ലാത്ത. ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ദൈവികതയുള്ളവർക്കുള്ള ദൈവിക ഗുണങ്ങളായിട്ടാണ് എന്ത് പറയുന്നത്? 26 ഗുണങ്ങൾ പറയുന്നത്. 26 ഗുണങ്ങള് നമ്മളിതിൽ ഇല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ വളർത്തിയെടുക്കേണ്ടതാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഈ 26 ഗുണങ്ങൾ നമ്മളെ ആധ്യാത്മികങ്ങളതായിട്ടുള്ളതാണ്. 26 ഗുണങ്ങള് നമ്മളിത് വളർത്തിയെടുത്ത് ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് എത്താനായിട്ട് നമുക്ക് ഈ ഗുണങ്ങൾ വളർത്തിക്കൊണ്ട് വരേണ്ടതാണ്. അപ്പൊ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ദിവ്യ ഗുണജാതരായവരെ പറ്റി, അതാ ദൈവിക പ്രവണതയുള്ളവരെ പറ്റി പറയുമ്പോൾ അഭിജാത്യ എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്താനോൽപാദനം നടത്തുന്നതിനാണ് വൈദിക. ഒരു സെക്കൻഡ്. മാതാജി പോയി തോന്നുന്നുണ്ട്, കാണാനില്ലല്ലോ. കട്ടായോ? ഇപ്പൊ വരും. മാതാജി പറഞ്ഞിട്ട് പോയേ. മാതാജി ഇപ്പൊ വരും. ശരി. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. അപ്പോൾ ഇവിടെ പറഞ്ഞതാണ് ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രവണതയുള്ളവരെ പറ്റി പറയുമ്പോൾ അഭിജാത്യ എന്ന പദം പ്രയോഗിച്ചത് ശ്രദ്ധേയമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്തോൽപാദനം നടത്തുന്നതിനെയാണ് വൈദിക ഗ്രന്ഥങ്ങൾ ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഗർഭാധാന സംസ്കാരം നമ്മൾ എന്താണ് 16 ഷോഡശ സംസ്കാരങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ഷോഡശ സംസ്കാരങ്ങള് നമ്മൾ പാലിക്കേണ്ടതാണ് ശരിക്കും. പക്ഷെ ഇന്ന് നമ്മളിതൊന്നും ചെയ്യുന്നില്ല, ചിലത് മാത്രം ചെയ്യുന്നു. ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാർ മനുഷ്യ സാമൂഹിക ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട 10 നിയമങ്ങൾ അനുസരിച്ചിട്ട്. അപ്പൊ നമ്മൾ ഈ ഷോഡശ സംസ്കാരം നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് പറഞ്ഞത്. നമ്മളത് ചെയ്യേണ്ടത് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ദംഭോധർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം ഇത് അസുര ഗുണങ്ങളാണ്. അപ്പൊ അസുര ഗുണങ്ങളാണ് എന്ത് പറയുന്നത്? ഗർവ്, അതുപോലെ തന്നെ അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതൊക്കെ എന്താണ്? അസുര സ്വഭാവത്തിലുള്ള അസുരിക സ്വഭാവത്തിൽ കാണുന്നതാണ് ഇതൊക്കെ. അതായത് ഗർവ് എന്ന് വെച്ചാൽ എന്താണ്? മറ്റുള്ളവരൊക്കെ വില കുറച്ച് കാണാം, അതാണ് ഗർവ്. പിന്നെ അതുപോലെ തന്നെ അഹങ്കാരം ഉണ്ടാവുക. അഭിമാനം പിന്നെ എന്താണ്? മറ്റുള്ളവരെക്കാൾ ഞാൻ ചെയ്തതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് കരുതുന്നത്. തെറ്റായ കാര്യമായിരിക്കും ചെയ്യുന്നത്, പക്ഷെ അത് ഞാൻ ചെയ്തതാണ് ഏറ്റവും നല്ലതെന്ന് കരുതുന്നത് അസുര സ്വഭാവികളെ സംബന്ധിച്ച്. പിന്നെ ക്രോധം, പിന്നെ പരുഷ സ്വഭാവം, അജ്ഞാനം ഇത് ആരിൽ കാണുന്നതാണ്? അസുരന്മാരില് കാണുന്നതാണിത്.
ഈ ശ്ലോകം നരകത്തിലേക്കുള്ള രാജവീതിയെ ചിത്രീകരിക്കുന്നു. മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോടുകൂടി ആർജിക്കപ്പെടുന്നതാണ് ഈ അസുര സ്വഭാവങ്ങൾ. അത് വളരും തോറും ഈ ദുർഗുണങ്ങള് അവരില് വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുച സമ്പദം ദൈവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അഭൗതിക ഗുണങ്ങൾ, അതായത് ഭൗതികത്തിനപ്പുറത്തുള്ള ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും അസുര ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതുമാണ്. അപ്പൊ അർജുനനോട് പറയുന്നത്, നീ എങ്ങനെ പിറന്നവനാണ്? ദൈവിക ഗുണത്തോടെ പിറന്നവനാണ്. അതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അസുര പ്രകൃതിയോടെ ജനിച്ചവനല്ല നീ എന്ന് പറഞ്ഞ് ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്നത് അർജുനന്റെ അസുര സ്വഭാവത്തെയല്ല വെളിപ്പെടുത്തുന്നത്. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണെന്ന് പറയപ്പെടുന്നു. ആ കടവിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് അസുര സ്വഭാവം. അതിനാൽ അർജുനനെ വിഷാദിക്കാൻ ഒരു കാരണവുമില്ല. അപ്പോൾ അസുര സ്വഭാവം എന്ന് പറയുന്നത് എങ്ങനെയാണ് പറഞ്ഞത്? അർജുനൻ ക്ഷത്രിയൻ ആയതുകൊണ്ട് തന്നെ യുദ്ധം ചെയ്യുക എന്നുള്ളത് അർജുനൻ ചെയ്യേണ്ടതാണ്, അർജുനന്റെ കർത്തവ്യമാണ്. നേരെ മറിച്ച് യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുമ്പോഴാണ് അർജുനൻ എന്താകുന്നത്? ആസുരിക സ്വഭാവത്തിലേക്ക് വരുന്നത്. യുദ്ധം ചെയ്യേണ്ടതാണ് അർജുനൻ, ചെയ്യാതെ നീങ്ങി നിന്നാലാണ് അർജുനൻ എന്ത് വരുന്നത്? ആസുരിക സ്വഭാവത്തില് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ സ്വഭാവം യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് അർജുനൻ ആരല്ല? ആസുരിക സ്വഭാവമല്ല അർജുനന്റെ അവിടെ കാണുന്നത്. ദൗഭൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവികമായ ഗുണങ്ങളെ പറ്റി പറഞ്ഞു, ഇനി ആസുരങ്ങളായവയെ പറ്റി. അപ്പൊ ഈ ലോകത്ത് രണ്ട് സൃഷ്ടിയാണുള്ളത്, ഒന്ന് ദൈവികവും ഒന്ന് ആസുരികം. അപ്പൊ ദൈവിക സൃഷ്ടിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇനി ആസുരികമായതിനെ കുറിച്ച് പറയണം. അപ്പൊ ദൈവിക സൃഷ്ടി എന്ന് പറഞ്ഞതാണ് ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ് ദൈവിക ഗുണത്തിലുള്ളവര്. ആസുരിക സ്വഭാവത്തിലുള്ളവരെന്താണ്? ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നവരാണ് ആസുരിക സ്വഭാവത്തിലുള്ളവർ. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിനെ നമുക്ക് ദിവ്യമായ മനോഭാവം എന്ന് പറയാം. ഈ പ്രമാണങ്ങളെ മറികടന്നുകൊണ്ട് ജീവിക്കുന്ന, തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആര്? ആസുര സ്വഭാവത്തിലുള്ളവര്. ഇനി ആസുരിക സ്വഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. പ്രവൃത്തിയും ച നിവർത്തിയും ച ജനാനാ വിദുരാസുരഃ ന ശൗചം നാപി നാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നറിയില്ല, വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധതയും ആർക്കുണ്ടാവില്ല? അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. കാരണം അവരെന്താണ്? അജ്ഞാനികളാണ്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നൊന്നും, കാരണം ശാസ്ത്രങ്ങളെ കുറിച്ച് യാതൊരു വിവരങ്ങളും ഇല്ലാത്തവരാണ് അവർക്കത് അറിയില്ല. കുളി, പല്ലുതേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായ പതിവായി ചെയ്ത് ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിലും എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് എന്ത്? നമ്മുടെ ബാഹ്യമായ ശുദ്ധി എന്ന് പറയുന്നത്. ആന്തരിക ശുദ്ധി എന്ന് പറയുന്നത് നാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമങ്ങൾ സ്മരിക്കുകയും മഹാമന്ത്രം ജപിക്കുകയും ചെയ്യുക. അപ്പോൾ ഒരു വ്യക്തി ഇത് രണ്ടും ചെയ്യേണ്ടതാണ്. ഈ രണ്ട് ശുചിത്വവും ആരിഷ്ടപ്പെടുന്നില്ല അല്ലെങ്കിൽ അനുസരിക്കുന്നില്ല? ആസുര സ്വഭാവികള് ഇഷ്ടപ്പെടുന്നില്ല, അനുസരിക്കുന്നില്ല എന്ന് പറയാം. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നാണ് ആര് പറയുന്നത്? ഈ അസുരിക സ്വഭാവത്തിലുള്ളവർ പറയുന്നത്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് സത്യമല്ല, അസത്യമാണ്. അതുപോലെ തന്നെ ഇത് അടിസ്ഥാനരഹിതമാണത്. ഇതിന് നിയന്താവായിട്ടൊരു ഈശ്വരൻ ഇല്ല. അവർ ഈശ്വരനെ തന്നെ വിശ്വസിക്കുന്നില്ല. പിന്നെയാണോ ഈ പ്രപഞ്ചത്തിന് നിയന്താവായിട്ടൊരു ഈശ്വരൻ ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നത്? പിന്നെ അവരെ ധാരണ എന്താണ്? ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം, കാമമല്ലാതെ വേറൊന്നും കാരണമായിട്ടില്ല എന്നാണ് ആര് ചിന്തിക്കുന്നത്? ആസുരിക സ്വഭാവത്തിലുള്ളവര്
ചിന്തിക്കുന്നത്. ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായി അറിവില്ലെന്ന് തന്നെ പറയാം. ഓരോരുത്തർക്കും തൻ്റെതായൊരു സിദ്ധാന്തമാണുള്ളത്. അവരുടെ ദൃഷ്ടിയിൽ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യങ്ങളെല്ലാം മെച്ചപ്പെട്ടവർ തന്നെ. ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളിൽ അവർക്ക് വിശ്വാസമില്ല. അവർക്ക് എന്തിൽ വിശ്വാസമില്ല? ഈ ശാസ്ത്രങ്ങളിലൊന്നും വിശ്വാസമില്ല, ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കുന്നില്ല. അവരെന്താണ്, അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സിദ്ധാന്തമാണത് ഉള്ളത്. അവര് ഈ പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായിട്ട് ആർക്ക് അറിവില്ല? ഈ അസുരിക സ്വഭാവത്തിലുള്ളവർക്ക് അറിവില്ല. ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടാത്മാനൽപ ബുദ്ധയഃ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടും. അപ്പൊ അവരുടെ നിഗമനം ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അതിനനുസരിച്ച് അവരെന്ത് ചെയ്യും? അവര് അല്പബുദ്ധികളായിട്ടുള്ള ഇവര് ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളില് ഇവരേർപ്പെട്ടു പോകും. ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായിട്ട് കരുതുന്ന അണ്വായുധത്തെ കുറിച്ചാണ് ഈ ശ്ലോകം പരോക്ഷമായിട്ട് പ്രവചിച്ചിരിക്കുന്നത്. ഏതൊരു അവസരത്തിലും മഹായുദ്ധം ഉണ്ടാകാം. അണ്വായുധങ്ങള് നാശം വിതയ്ക്കും. അവ ലോക സംഹാരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടതാണ്. ഇതിവിടെ സൂചിപ്പിക്കുന്നു. ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം എന്ത് ചെയ്യുന്നത്? അത്തരത്തിലുള്ള ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടി അല്ല. സമാധാനോ ലോകക്ഷേമം ഉണ്ടാക്കാനായിട്ട് ഇത്തരത്തിലുള്ള ആയുധം കൊണ്ട് സാധിക്കില്ല. ഇത് ലോകത്തെ സംഹരിക്കാനുള്ളതാണ്. ഇത് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? ഈശ്വരന്റെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നത്. കാമമാശ്രിത്യ ദുഷ്പൂരം തംപമാനാമദാനിതഃ മോഹാദ്ഗ്രഹീത്വ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം, പുണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയും വ്യാമോഹിതരായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു പോരുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞത് അടക്കാനാവാത്ത കാമം, ആഗ്രഹങ്ങൾ കൊണ്ടും ദമ്പം കൊണ്ടും. ദമ്പം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ പ്രവൃത്തിയും ചിന്തയും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഉള്ളിൽ വേറെ പുറത്ത് വേറെ, അങ്ങനെ രണ്ടും തമ്മിൽ വ്യത്യാസം. ദമ്പം, പിന്നെ ദുരഭിമാനം എന്നിവയിൽ മുഴുകിക്കൊണ്ട് വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികൾ എന്താണ്? ക്ഷണികമായ കാര്യങ്ങളിൽ ആകൃഷ്ടരായിട്ട് വൃത്തിഹീനമായ പ്രവർത്തികൾ ചെയ്തു പോകും. ആര്? അസുര സ്വഭാവത്തിലുള്ള. ഇപ്പൊ പറയുന്നത് മുഴുവൻ അസുര സ്വഭാവത്തിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. എങ്കിലും ലോകം ചില കൃത്രിമ ഉപായങ്ങൾ അവർക്ക് പൊള്ളയായ ഒരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുന്നു. നരകത്തിലേക്ക് വഴുതിയിറങ്ങുമ്പോഴും തങ്ങൾ ശരിയായി മുന്നേറുകയാണെന്ന് അവർ കരുതും. അപ്പൊ പക്ഷെ ഇവിടെ എന്താണ്? ഇങ്ങനെയൊക്കെ അവർ ചെയ്യുമ്പോഴും അവർക്ക് പൊള്ളയായൊരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുകയാണ് ഇവിടെ ലോകം. അപ്പോൾ നരകത്തിലേക്ക് അവർ പോകുമ്പോഴും അവരെ ധാരണ എന്താണ്? അവർ മുന്നിലേക്കാണ് പോകുന്നത്, ശരിയായി മുന്നേറി പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവർ കരുതുന്നത്. ചിന്താമ പരിമേയം ച പ്രളയന്താമുപാശ്രിതഃ കാമോപഭോഗ പരമ ഏതാവത്തിതി നിശ്ചിതഃ ആശാപാശശതൈർബദ്ധോ കാമക്രോധാപരായണഃ ഈഹന്തെ കാമഭോഗാർത്ഥം അന്യായേനർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇവര് വിചാരിക്കുന്ന എന്താണ്? നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി, ഇന്ദ്രിയ സന്ദർപ്പണമാണ് നമ്മുടെ പ്രധാന ആവശ്യം എന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ അവസാനം വരെ വളരെ അളവറ്റ വ്യാകുലതയോട് കൂടിയാണ് അവർക്ക് കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നത്. കാരണം കുറെ ആഗ്രഹങ്ങള് വലക്കെട്ടിലാണ് ഇവരുണ്ടാവുക. അപ്പൊ ഈ കാമക്രോധങ്ങൾക്കൊക്കെ അധീനരായിട്ട് സുഖഭോഗങ്ങൾക്ക് വേണ്ടി അവരെന്ത് ചെയ്യും? അന്യായമായിട്ടെങ്കിലും അവര് ധനം സമ്പാദിക്കേണ്ടത്. കാരണം അവരെ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അന്യായമായിട്ടും ഇവരെന്ത് ചെയ്യും? ധനം സമ്പാദിച്ചുകൊണ്ടേയിരിക്കും. അസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. തന്റെ ഹൃദയത്തിൽ തന്നെ ഒരു സാക്ഷി കുടികൊള്ളുന്നു എന്നുള്ളത് ആർക്കറിയില്ല? അസുര സ്വഭാവിക്ക് അറിയില്ല. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും ഈ പരമാത്മാവ് സാക്ഷിയാണ് എന്നുള്ളത് ഉപനിഷത്തിൽ പറയുന്നുണ്ട്. രണ്ട് പക്ഷികൾ ഒരേ വൃക്ഷത്തിന്മേൽ ഇരിക്കുന്നു. ആ രണ്ട് പക്ഷികള് അതിലൊന്ന്
ഒന്നെന്ത് ചെയ്താണ് ഫലങ്ങൾ, കയ്പും മധുരമുള്ള ഫലങ്ങൾ ഭുജിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റേ പക്ഷി ഈ പക്ഷി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ട് നിലകൊള്ളുന്നു. അതായത് ജീവാത്മാവും പരമാത്മാവുമാണ്. ജീവാത്മാവ് ഇങ്ങനെ ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പരമാത്മാവ് ഈ ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം സാക്ഷിയായിട്ടിരിക്കുകയാണ്. ഇതമധ്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമപ്സീതമപി മേ ഭവിഷ്യതി പുനർധനം. असौ मया हता शत्रुर्हन्यिषे चापरानपि ईश्वरोऽहमहं भोगी सिद्धोऽहं फलवान् सुखी आढ्योऽपि जनवानस्मि कोऽन्यास्ति सादृश्यो मया यक्ष्य दास्यामि മോദിഷ്യ ഇത്യജ്ഞാന വിമോഹിതഃ. അസുര സ്വഭാവം ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എൻ്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനുമായിട്ട് ആരാണുള്ളത്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അസുര സ്വഭാവം വിചാരിക്കുന്നത് എനിക്ക് ഉള്ള എല്ലാ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും എല്ലാം എങ്ങനെയാണ്, എൻ്റെ മാത്രം കഴിവുകൊണ്ടുണ്ടായതാണ്. അപ്പൊ ഇനി എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കുറെ ധനം ഉണ്ടാക്കാൻ സാധിക്കും, അത് ഭാവിയിൽ ഇനി കൂട്ടിക്കൊണ്ട് വരാൻ സാധിക്കും. അയാൾ എൻ്റെ ശത്രുവാണ്, അയാൾ എനിക്ക് കൊല്ലാൻ പറ്റും. അതായത് എല്ലാം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നതാണ്, എനിക്ക് മാത്രമാണ് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഭഗവാന്റെ ഇച്ഛയ്ക്കോ ഭഗവാന്റെ തീരുമാനങ്ങൾക്കോ ഒന്നും അവിടെ യാതൊരു പ്രസക്തിയില്ല. എല്ലാറ്റിൻ്റെയും തീരുമാനങ്ങൾ ആരിലാണ്? എന്നിൽ തന്നെയാണ്. ഞാനാണ് എല്ലാറ്റിൻ്റെ ഉടമ, എല്ലാത്തിനും എല്ലാതും എനിക്കുള്ളതാണ്, എനിക്ക് സുഖിക്കാനുള്ളതാണ്. ഇങ്ങനെ അജ്ഞാനം കൊണ്ട് ഇതൊക്കെ ഓർത്തിട്ട് അസുര സ്വഭാവം എന്താണ്? അജ്ഞാനത്താൽ മോഹിതനാവാണ് ചെയ്യുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹചാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകർഷണയിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ അവർക്ക് ലാസ്റ്റ് ഫലം എന്താണ്? അവര് നരകത്തിൽ ചെന്ന് വീഴാണ് ചെയ്യുന്നത് ഈ അസുര സ്വഭാവി. അസുര പ്രകൃതിയിലുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്നു മറ്റുള്ളവരെ എല്ലാം ബലി കഴിച്ച് തനിക്ക് സസുഖം ജീവിക്കാൻ കഴിയുമെന്ന്. തങ്ങൾ തന്നെയാണ് പരമേശ്വരൻ എന്ന് അസുരന്മാർ ചിന്തിക്കുന്നു. അത്തരം ഒരു ഉപദേഷ്ടാവ് അനുയായികളോട് പറയും, നീ എന്തിനും മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നു? നീ തന്നെ ഈശ്വരനല്ലേ, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം, ഈശ്വരനിൽ വിശ്വസിക്കേണ്ട, ഈശ്വരനെ മറന്നേക്കൂ, മരിച്ചുപോയി ഈശ്വരൻ എന്നിങ്ങനെ. അപ്പൊ അസുര സ്വഭാവത്തിലുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്ന എന്താണ്? മറ്റുള്ളവരെ എത്ര ബുദ്ധിമുട്ടിച്ചാലും കഷ്ടപ്പെടുത്തിയാലും അവരെ ബലി കഴിച്ചാലും സാരില്ല, എനിക്ക് സുഖമായിട്ട് ജീവിക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ അവര് തന്നെയാണ് ഈശ്വരൻ എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ഉപദേഷ്ടാവ് കൂടെ ഉണ്ടെങ്കിലോ പിന്നെ പറയേ വേണ്ട. അപ്പൊ അവര് തന്നെയാണ് ഈശ്വരൻ, പിന്നെ വേറെ ഈശ്വരൻ എന്തിനാ തേടുന്നതിനാണ് ആ ഉപദേഷ്ടാവും പറയാ. അപ്പൊ അത്തരത്തിൽ അവര് അധപതിച്ചു പോകാണ് ചെയ്യുക. ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തെ സംബന്ധിച്ചാകട്ടെ യജ്ഞങ്ങളുടെ സാർത്ഥകതയെ അയാൾ നിരാകരിക്കുന്നു. തങ്ങൾ പ്രത്യേകമായൊരു യജ്ഞപ്രിയ കണ്ടുപിടിക്കാനും ഉപരിലോകത്തിലെത്താനും ഉപയോഗിക്കുന്ന ഒരു യന്ത്രം കണ്ടുപിടിക്കാമെന്നും അസുര സ്വഭാവികൾ വിചാരിക്കുന്നു. ഇതിന് പറ്റിയ ഉദാഹരണമാണ് ആര്? രാവണൻ. അപ്പൊ ഉത്കൃഷ്ട ലോകത്തിലേക്ക് പോകാനായിട്ട് യജ്ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ അവര് നിരാകരിക്കുക ചെയ്യുന്നതൊന്നും. പിന്നെ അവർക്ക് എങ്ങനെയാണ് പ്രത്യേകമായിട്ട് അവരുടേതായ രീതിയിൽ യജ്ഞപ്രക്രിയ കണ്ടുപിടിക്കാനൊക്കെ അവര് ചെയ്യും. ഉപരിലോകത്തെത്താനായിട്ട് വേണമെങ്കിൽ ഒരു യന്ത്രം കണ്ടുപിടിക്കാനും ആര് തയ്യാറാണ്? ഈ അസുര സ്വഭാവികൾ തയ്യാറാണ്. അതിന്റെ എക്സാമ്പിൾ ആരാണ്? രാവണൻ എന്ത് ചെയ്തു? മുകളിലെ ലോകങ്ങളിലേക്ക് പോകാനായിട്ട് കോണി ഉണ്ടാക്കിയ ആളാണ് ആര്? രാവണൻ. ആത്മസംഭാവിത സപ്തധനമാനാമതാന്വിതഃ യജന്തേ നാമ യജ്ഞൈസ്തേ ദമ്പേന വിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ മോഹിതരായി അഹങ്കാരത്തോടെ ഇവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അപ്പൊ ഇവരെന്തില്ല, ഇവര് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ശാസ്ത്രങ്ങളിലോ ഒന്നും പാലിക്കാത്തവരാണ്, അവർക്ക് അതിനെ കുറിച്ചുള്ള അറിവില്ലാത്തവരാണ്. അപ്പൊ ഇവര് സ്വന്തമായിട്ട് തന്നെ വൈദിക വിധികളൊന്നും അനുസരിക്കാതെ തന്നെ ചിലപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവര് ഇഷ്ടത്തിനുള്ള യജ്ഞങ്ങളൊക്കെ ഇവർ അനുഷ്ഠിക്കും. തനിക്ക് വേണ്ടുന്ന വഴി താൻ തന്നെ ഉണ്ടാക്കണം, ഏവരും ആവശ്യം നടക്കേണ്ടതായിട്ടുള്ള ഒരു മാർഗമില്ല. അപ്പൊ എല്ലാവരും അവർ കരുതുന്ന എന്താണ്? അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ തന്നെ ചെയ്യണം, അല്ലാതെ വേറെ
അവരെ ആവശ്യങ്ങൾ നടത്താനായിട്ട് വേറൊരു മാർഗ്ഗമില്ല. എല്ലാത്തരം വൈദിക വിധികളോടുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു. അവിധിപൂർവകം എന്ന വാക്ക് അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്? അവിധിപൂർവകം. അപ്പൊ ഇവര് ചെയ്യുന്നതൊന്നുമല്ല എന്തല്ല, വിധിപ്രകാരമല്ല, അവിധി പൂർവകമാണ് ഈ ആസുര സ്വഭാവികള് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതഃ മാമാത്മാ പരദേഹേഷു പ്രതിഷ്യന്തോപി സൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ അസുരന്മാരെന്താണ് ചെയ്യുന്നത്? മിഥ്യാഹങ്കാരം കൊണ്ട്, പിന്നെ ബലം, ഗർവ്, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനെ ഈർഷ്യാലുക്കളായി തീർന്നിട്ട് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നവരാണ് ആര്? അസുര സ്വഭാവത്തിലുള്ളവര്. ഈശ്വരന്റെ അതീശത്തെ സദാ എതിർക്കുന്ന അസുര സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അവരൊരിക്കലും ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അവയെക്കുറിച്ചും ശാസ്ത്രങ്ങളെ കുറിച്ചും പരമപുരുഷനെ കുറിച്ചും ഈർഷ്യാലുക്കളാണ് അവർ. തങ്ങളുടെ ദുരഭിമാനവും ശക്തിയും സമ്പാദിച്ചു കൂട്ടിയ ധനവുമാണ് എന്തിനു കാരണം? ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തികൾക്കും കാരണം എന്താണ്? ദുരഭിമാനം, അതുപോലെ തന്നെ ശക്തി, പിന്നെ അത് സമ്പാദിച്ചു കൂട്ടിയ ധനം. അതുകൊണ്ടാണ് ഇത്തരത്തില് പ്രവർത്തിക്കുന്നത് അവര്. താനേഹം ദിശതാ ക്രൂരൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജ്രസമശുഭാൻ ആസുരീഷേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളായി മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഇത്തരത്തിലുള്ള ആസുര സ്വഭാവത്തിലുള്ളവരെ അവർക്ക് ഉയരാനുള്ള ചാൻസ് ഇല്ല. അവരെന്താണ്? ഈ മനുഷ്യ അധമന്മാരായിട്ടാണ് ഇവരെ പറയുന്നത്. അവരെ വീണ്ടും വീണ്ടും ആസുര യോനികളിൽ തന്നെയാണ് അവർ ഭഗവാൻ ജനിപ്പിക്കുക. അതായത് അവർക്കൊരിക്കലും ഭഗവാനെ കാണാനുള്ള അവസരം കിട്ടുന്നില്ല, ഭഗവാനെ അറിയാനുള്ള അവസരം കിട്ടുന്നില്ല. അവരെപ്പോഴും ഭഗവാൻ ആസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇത്രയും കാരുണ്യവാനാണ്. പക്ഷെ എന്നിട്ടും ഈ ആസുര സ്വഭാവികളുള്ളവർക്ക് എവിടെ തന്നെയാണ് വീണ്ടും ജന്മം വരുന്നത്? ആസുര യോനി തന്നെയാണ് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം ഒരു മാതാവിന്റെ ഗർഭപാശയത്തിൽ പ്രവേശിക്കപ്പെടുന്നുവെന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ശരീരം കൈക്കൊള്ളുന്നുവെന്നും ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നത്. ഈ ജീവഗണങ്ങളെല്ലാം ആകസ്മികമായി ജനിക്കുന്നതല്ല, എല്ലാം ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. നമുക്കറിയാവുന്നതാണ്, ഈ ജീവാത്മാവ് മരണത്തിന് ശേഷം വീണ്ടും എന്ത് സംഭവിക്കും? ഒരു മാതാവിന്റെ ഗർഭത്തിൽ പ്രവേശിക്കും. പിന്നെ ഭഗവാന്റെ ആ മേൽനോട്ടത്തിൽ പ്രത്യേകമായിട്ടുള്ള ശരീരം കൈക്കൊള്ളേണ്ടതായിട്ടാണ് നമുക്ക് വരുന്നത്. അതെങ്ങനെയാണ്? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് ഭൗതിക ലോകത്തില് അനേക വിധത്തിലുള്ള ജീവഗണങ്ങൾ, അതുകൊണ്ടാണ് നമുക്ക് പലതരത്തിലുള്ള ജീവാത്മാക്കൾ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കാണുന്നത്. ഇതൊന്നും എങ്ങനെയാണ്? ആകസ്മികമായിട്ട് ഉണ്ടാകുന്നതല്ല, എല്ലാം എന്താണ്? ഈ ജീവാത്മാക്കളാണ്, ജീവഗണങ്ങളാണിത്. അതായത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണെല്ലാം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എവിടെ പറയുന്നുണ്ട്? ഭാഗവതത്തില് 3-ാമത്തെ സ്കന്ധത്തില് ഇതിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു പോകുന്നത്. കുറെ ഡീറ്റെയിൽ ആയിട്ടാണ് അതില് പറയുന്നത് ഇതെല്ലാം. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തഥോ യാന്ത്യാധമാം ഗതിം. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ഏറ്റവും അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇവർക്ക് ഭഗവാനെ അറിയാനുള്ള അവസരമേ ഉണ്ടാകുന്നില്ല എന്നാ പറയുന്നത്. അതായത് അസുര യോനിയിൽ ജന്മമെടുത്ത് വീണ്ടും ഇവരെന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അവർ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നതായിട്ടാണ് പറയണത്. അപ്പൊ ഭഗവാൻ ഇവിടെ നമ്മൾ പറഞ്ഞത് അതാണല്ലേ, കാരുണ്യമൂർത്തിയാണ് ഭഗവാൻ. പക്ഷെ എങ്കിലും അസുര പ്രകൃതക്കാരെ ഒരിക്കലും ഭഗവാൻ എന്ത് കാണിക്കുന്നില്ല? കനിവ് കാണിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ ആരോട് വിദ്വേഷമില്ല. അസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോതലങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരുദ്ധ. അപ്പൊ ഭഗവാൻ ഇവരെ ഈ ആസുരിക യോനിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുക്കുന്നത് ശരിക്കും എന്താണ്? അവിടെ ഭഗവാന്റെ ഒരു കനിവ് തന്നെയാണ് അവിടെ ചെയ്യുന്നത്. ഭഗവാന്റെ കാരുണ്യം തന്നെയാണ് അവരോട് കാണിക്കുന്നത്. ഭഗവാൻ ചിലപ്പോൾ അസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. അപ്പൊ ഭഗവാൻ അസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നുണ്ട്, അതും എന്തിനാണ്? നന്മയ്ക്ക് വേണ്ടി. കാരണം എന്താണ്? ഭഗവാനാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എന്ത് നേടാൻ സാധിക്കും? മുക്തി നേടാൻ സാധിക്കുമെന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. തന്നാൽ കൊല്ലപ്പെട്ട്
തന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായ അസുര സ്വഭാവികളോട് അദ്ദേഹം കനിവ് കാണിച്ചു. അപ്പൊ ഭഗവാനാൽ കൊല്ലപ്പെടുന്നവർക്ക് എന്ത് കിട്ടും? കനിവ് കിട്ടും. നമുക്കറിയാവുന്നതാണ് രാവണൻ, കംസൻ, ഹിരണ്യകശിപു, ഇവരൊക്കെ, പിന്നെ അതിന്റെ ശിശുപാലൻ, ഇവരൊക്കെ എന്താണ്, കുറെ അസുരന്മാരുണ്ട് അല്ലെ ഭഗവാനാൽ കൊല്ലപ്പെട്ടവര്. അവർക്കൊക്കെ എന്ത് കിട്ടിയിട്ടുണ്ട്? മുക്തി, മോക്ഷം നേടാനായിട്ട് അവർക്കൊക്കെ സാധിച്ചു. അപ്പൊ ഭഗവാനാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സാധിക്കും അസുരന്മാർക്ക്? അത് ഭഗവാൻ കാണിക്കുന്ന ഒരു കാരുണ്യം തന്നെയാണെന്ന് നമുക്ക് പറയാം. ഇനി പരമോന്നതമായ ലക്ഷ്യത്തേക്കുള്ള രക്ഷപ്പെടൽ. ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് എന്ത്? ഈ 3 കവാടങ്ങൾ. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഇതാണ് ആത്മാവിന്റെ അധപതനത്തിലേക്ക് നയിക്കുന്ന 3 കാരണങ്ങൾ പറയുന്നത്, കവാടങ്ങൾ. അസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെയെന്ന് ഇവിടെ വിവരിക്കുന്നു. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് കഴിയാതെ വരുമ്പോൾ നമുക്ക് എന്ത് വരും? ക്രോധവും ലോഭവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ കാമത്തെ, ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് നമുക്ക് സാധിക്കാതെ വരുമ്പോൾ നമുക്ക് എന്ത് വരും? ക്രോധവും വരും, ലോഭവും, അത് നേടണം എന്നുള്ള ആഗ്രഹവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഏതേർ വിമുക്ത കൗന്ദേയ തമോദരൈസ്തർ സ്ത്രീഭിർനർഹ അചാരത്യാത്മനാശ്രയസ്തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 ദ്വാരങ്ങൾ നരകദ്വാരങ്ങളാണിത്. ഇതിൽ നിന്ന് രക്ഷ നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് ബ്രഹ്മപദത്തിലേക്ക് അല്ലെങ്കിൽ പരമപദത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 കാര്യങ്ങളെ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കണം. കാമം, ക്രോധം, ലോഭം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അനുസരിക്കാനായിട്ട് അയാൾക്ക് കഴിയുകയും ചെയ്യും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികതയിലേക്ക് ഉയരാനും ആ വ്യക്തിക്ക് സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തുറപ്പാണ്? വിജയം ഉറപ്പാണെന്നും പറയാനായിട്ട് സാധിക്കും. വിജയം ഉറപ്പിക്കാന്ന് വെച്ചാൽ ഭഗവത്ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങളാണ് കാമം, ക്രോധം, ലോഭം. യശാസ്ത്രാവിധിമുത്സിജ്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി നാ സുഖം നാ പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായി വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാൻ സാധിക്കില്ല. അപ്പൊ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകൾ കണക്കിലെടുക്കാതെ നമ്മുടെ ഇഷ്ടത്തിന്, തന്നിഷ്ടത്തിന് ജീവിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? ഈ പരമലക്ഷ്യപ്രാപ്തിയും കിട്ടില്ല, പരിപൂർണതയും നേടാനായിട്ട് സുഖം പോലും അനുഭവിക്കാൻ അവർക്ക് സാധിക്കില്ല. ജീവിത പവിത്രീകരണമാണ് വിജയത്തിന്റെ സവിശേഷ ഉദ്ദേശ്യം. നിയമനിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധ്യമല്ല. യഥാർത്ഥ സുഖം എന്നത് അയാൾക്ക് അപ്രാപ്യനാണ്. അപ്പൊ നമ്മളെ ജീവിതത്തിന്റെ പവിത്രീകരണം, അതാണ് എന്ത്? മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം, ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ നിയമ നിബന്ധനകളെ ലംഘിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? ശുദ്ധീകരണം, സ്വയം ശുദ്ധീകരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. നമ്മളെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ സുഖം എന്തെന്നുള്ളത് അയാൾക്ക് അറിയാനും സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വോ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിന് നമുക്ക് ആരുടെ സഹായം വേണ്ടി വരാം? ഒരു ഗുരുവിന്റെ സഹായം വേണ്ടി വരാം. അങ്ങനെ ഈ നിയമനിബന്ധനകളെല്ലാം പഠിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഉന്നതിയിലേക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ എല്ലാതരം വീഴ്ചകൾക്കും കാരണം. അപ്പൊ നമ്മുടെ മനുഷ്യ സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കും വീഴ്ചകൾക്കും കാരണം എന്താണ്? ഇത്തരത്തിലുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞത്. അതുകൊണ്ട് ഭഗവാന്റെ
ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നത്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്, ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാകുന്നത്. മായ നമ്മളെ ഈ ക്ലേശങ്ങളിലാക്കുന്നത് എന്തുകൊണ്ടാണ്, നമ്മൾ ഇത്തരത്തിലുള്ള അപരാധം ചെയ്യുന്നത് കൊണ്ടാണ്. ശരിക്കും ഉചിതനും ഒരു വിശ്വാസിനുമായ ഒരു ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദവിയിലേക്ക് ഉയരാൻ സാധിക്കും. അതോടെ ജീവിത വിജയം കൈവരിക്കാനും സാധിക്കും. അപ്പൊ നമുക്കൊരു ആധ്യാത്മിക ഗുരുവിനെ, വിശ്വാസിനായ ഒരു ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഗുരു വഴി കാണിച്ചു തരും നമുക്ക്. അങ്ങനെ നമുക്ക് ആ സമുത്കൃഷ്ടമായ പദവിയിലേക്ക് ഉയരാനും നമ്മുടെ ജീവിതം വിജയം കൈവരിക്കാനും നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय ഗുരുബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 16ാമത്തെ അധ്യായം എന്താണ്, ദൈവിക ഗുണങ്ങളെയും ആസുരിക ഗുണങ്ങളെയും കുറിച്ചാണ് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പറയുന്നത്. അല്ലെ, ആസുര സ്വഭാവമാണ് എടുത്ത് പറയുന്നത് കൂടുതലും. അപ്പൊ ഭഗവാൻ ആദ്യം എന്താണ് ദൈവിക ഗുണങ്ങളുടെ പട്ടികയാണ് പറയുന്നത്. 26 ഗുണങ്ങൾ, ദൈവികതയുള്ളവർക്കുള്ള 26 ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, കുറെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ എന്താണ് ദൈവിക പ്രകൃതിയിലുള്ളവരിൽ കാണുന്നതാണ് 26 ഗുണങ്ങള്. ഇത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണെന്ന് പറഞ്ഞു. പിന്നെ ആസുരിക സ്വഭാവത്തിൽ കാണുന്നതാണ് ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം. ഇതൊക്കെ അജ്ഞാനം. ഇതിലാരിൽ കാണുന്നതാണ്, അസുര സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടാവുന്നതാണ് ഇതുള്ളത്. അപ്പൊ ദൈവിക ഗുണങ്ങൾ നമ്മൾ എന്തിലേക്ക് നയിക്കും, മോക്ഷത്തിലേക്ക് നയിക്കും. ആസുരിക ഗുണങ്ങള് ബന്ധനത്തിനും അധപതനത്തിനും കാരണം വരുന്നതാണ്. അർജുനനോട് പറയുന്നത്, അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്, ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്. അതുകൊണ്ട് അർജുനന് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് ഈ ലോകത്തില് 2 തരത്തിലാണ് വരുന്നത് ഗുണങ്ങൾ. ഒന്ന് ദൈവിക ഗുണവും ഒന്ന് ആസുരിക സ്വഭാവം. 2 തരത്തിലുള്ളവരാണുള്ളത്. ഒന്ന് ആസുരിക സ്വഭാവത്തിലുള്ളവരും ദൈവിക സ്വഭാവത്തിലുള്ളവരും 2 തരത്തിലാണുള്ളത്. അപ്പൊ ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരും, ദൈവിക സ്വഭാവത്തിലുള്ളവരും എന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമായിരിക്കും. അപ്പൊ അസുര സ്വഭാവമുള്ളവർക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് അവർക്കറിയില്ല. കാരണം ശാസ്ത്രങ്ങളൊന്നും അവർക്കറിയില്ല. ശുചിത്വം ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധത, ഇതൊന്നും ആർക്കും ഉണ്ടാവില്ല. അസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. അസുരന്മാര് ഈ ലോകത്തിന് എന്താണ്, അവർക്ക് ദൈവികമായിട്ടുള്ള ഭഗവാന്റെ ഒരു ശക്തി ഉണ്ടെന്നോ ഈശ്വരൻ ഉണ്ടെന്നോ ഒന്നും വിശ്വസിക്കുന്നവരാണ് ആര്, ഈ അസുരന്മാര്. അവര് വിചാരിക്കുന്നത് എന്താണ്, ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇവിടെ ഈ ഉൽപ്പത്തിക്ക് കാരണമെന്നാണ് ആര് വിചാരിക്കുന്നത്, ആസുരിക സ്വഭാവത്തിലുള്ളവര് വിചാരിക്കുന്നത്. അങ്ങനെ തെറ്റായിട്ടുള്ള ഒരു ദർശനമാണ് ആരിലുള്ളത്, ആസുരിക സ്വഭാവത്തിലുള്ളവര്. അതുകൊണ്ട് തന്നെ ലോകത്തിന് കൂടുതൽ നാശമുണ്ടാക്കുന്ന പ്രവർത്തികളിൽ ഏർപ്പെട്ടു പോകുന്നവരായിരിക്കും ആര്, ഈ അസുര സ്വഭാവത്തിലുള്ളവര്. അവര് ഇതേപോലെ തന്നെ അസുര സ്വഭാവികള് തൃപ്തിപ്പെടാത്ത കാമത്തിനും അഹങ്കാരത്തിനും മോഹത്തിനൊക്കെ അടിമകളായിട്ട് അധാർമിക പ്രവർത്തികളിൽ ഏർപ്പെട്ടു പോകുന്നവരാണ്. അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, സംതൃപ്തി ഉണ്ടാവില്ല. അവരിങ്ങനെ അധാർമിക പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും എന്താണ്, ജീവിതം മുഴുവനും ഇന്ദ്രിയ സുഖങ്ങളെ കുറിച്ചാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വിചാരം എന്താണ്, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്നാണ് അവര് ചിന്തിക്കുന്നത്. അങ്ങനെ അവർ ആഗ്രഹങ്ങളിലും ഇതേപോലെ തന്നെ കുറെ ആഗ്രഹങ്ങളും ഉണ്ടാകും. അവരിൽ ബന്ധിക്കപ്പെട്ട കാമത്തിനും ക്രോധത്തിനും അടിമകളായിട്ട് അവരെന്ത് അന്യായമായിട്ടെങ്കിലും അവരെന്തിനു ശ്രമിക്കും, ധനസമ്പാദ്യത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അടുത്ത 13, 14, 15 ശ്ലോകത്തിൽ എന്താ പറയണത്, അസുര സ്വഭാവത്തിലുള്ളവര് എല്ലാറ്റിന്റെയും ആരാണ്, ഞാനാണ് എല്ലാറ്റിനും കാരണമെന്നാണ് വിചാരിക്കുന്നത്. കുറെ ധനം സമ്പാദിച്ചിട്ടുണ്ടാവും, ഇനിയും ഭാവിയിൽ ഞാൻ ധനം സമ്പാദിക്കും. അതായത് ഫുള്ള് പ്ലാനിങ് എന്താണ്, എൻ്റെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്. എനിക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ ഞാൻ കൊല്ലും, എല്ലാവരെയും ഞാൻ നശിപ്പിക്കും. അങ്ങനെയുള്ള ചിന്തയാണ് ആരിൽ ഉണ്ടാവുന്നത്. അതായത് എൻ്റെ വിജയം എൻ്റെ മാത്രം കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് യാതൊരു പങ്കുമില്ല, അവിടെ റോളും ഇല്ല. ഞാൻ ശക്തനാണ്, സന്തുഷ്ടനാണ്, സമ്പന്നനാണ്. ഇതൊക്കെ ആര് കാരണം കൊണ്ടാണ്, എൻ്റെ മാത്രം പ്രയത്നം കൊണ്ടാണ് എന്നാണ് ആര് ചിന്തിക്കുന്നത്, ഈ അസുര സ്വഭാവത്തിൽ അജ്ഞാനം കൊണ്ട് അത്തരത്തിലാണ് ആര് ചിന്തിച്ചു പോകുന്നത്, അസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. അങ്ങനെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഇങ്ങനെ പല വിധത്തിലുള്ള ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായിട്ട് അവർ എവിടേക്ക് പോകും, അധപതിച്ച് നരകത്തിലേക്ക് വീഴുന്നതായിട്ടാണ് 16ാമത്തെ ശ്ലോകത്തില്
പറഞ്ഞത് ഇങ്ങനെ ഇവര് പിന്നെ ഇതേപോലെ തന്നെ ഇവരെന്ത് ചെയ്യും, അഹങ്കാരവും ഈ സമ്പത്തിന്റെ ഗർവൊക്കെ കൊണ്ട് അന്ധരായിട്ടുള്ള ഇവര് ശാസ്ത്രവിധികളൊന്നും പാലിക്കാതെ ഇവരെന്ത് ചെയ്യും, പേരിന് വേണ്ടിയിട്ട്, അതായത് പേരെടുക്കാൻ വേണ്ടിയിട്ട് യജ്ഞങ്ങളൊക്കെ ചെയ്യും. നമ്മള് 17ാമത്തെ അധ്യായത്തിലോ പഠിക്കുന്നില്ലേ, എന്താണ് തമോ ഗുണത്തിലുള്ള യജ്ഞങ്ങൾ, അതായത് വെറുതെ മറ്റുള്ളവരെ മുന്നിൽ കുറെ പൈസ ഉണ്ട് അപ്പൊ ആളാകാൻ വേണ്ടിയിട്ട് വെറുതെ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുക. അത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ആര് ചെയ്യും, ഈ അസുര സ്വഭാവത്തിലുള്ളവരൊക്കെ വെറുതെ ചെയ്യും. അവർക്ക് അതിൽ വിശ്വാസമൊന്നുമല്ല, വെറുതെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരും ചെയ്യുകയൊക്കെ ചെയ്യുന്നു പറഞ്ഞു. പിന്നെ അടുത്തതിൽ പറഞ്ഞു, അസുരന്മാര് അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം ഇതിന്റെ സ്വാധീനത്തില് അവരെന്താണ്, അവരെ ഉള്ളില് ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ നിന്ദിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ധർമ്മത്തെയൊക്കെ നിന്ദിക്കുകയും ദേഷിക്കുകയൊക്കെ ചെയ്യുന്നതും ആരിൽ കാണുന്നതാണ്, അസുരന്മാരിൽ കാണുന്ന സ്വഭാവമാണ് ഇവര്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഇത്തരത്തില് ഈശ്വരനെ നിന്ദിക്കുക, ക്രൂരപ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ടു പോരുന്ന ആസുരിക സ്വഭാവത്തിലുള്ളവരെ ഭഗവാൻ വീണ്ടും വീണ്ടും ആസുരിക യോനിയിൽ തന്നെയാണ് അവരെ ജനിപ്പിക്കുന്നത്. അവര് വീണ്ടും വീണ്ടും അതിൽ ജനിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നല്ലാതെ ഭഗവാനെ അറിയാനുള്ള അവസരം അവർക്ക് കിട്ടുന്നില്ല. അവർ വീണ്ടും വീണ്ടും നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെട്ടു പോകുന്നതായിട്ടാണ് 20ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, കാമം, ക്രോധം, ലോഭം ഇവയാണ് എന്ത്, ആത്മനാശത്തിന് നയിക്കുന്ന നരകത്തിന്റെ 3 കവാടങ്ങളാണ്. ഇതിനെ ഉപേക്ഷിക്കാനായിട്ടാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. ഇതിൽ നിന്നും മോചിതനായി കഴിഞ്ഞാൽ മനുഷ്യന് എന്ത് സാധിക്കും, ആത്മീയമായ ഉന്നതിക്ക് പെട്ടെന്ന് സാധിക്കും എന്നാണ് പറയുന്നത്. പരമഗതി പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ കാമം, ക്രോധം, ലോഭം ഇതിനെ നമ്മൾ ഉപേക്ഷിക്കാനായിട്ട്, ഇതിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ശാസ്ത്രങ്ങളെയൊക്കെ അവഗണിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല, യഥാർത്ഥ സുഖമോ അതുപോലെ തന്നെ പരിപൂർണതയോ പരമ ലക്ഷ്യപ്രാപ്തിയോ ഒന്നും എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നത് ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്തുള്ളൂ, ആത്മീയ പുരോഗതി കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത്. ഇതിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഭക്തരായിട്ടുള്ള ജീവാത്മാവിന് കാണുന്ന 4 ദോഷങ്ങൾ ഏതൊക്കെയാണെന്നും കൂടി എടുത്ത് പറയുന്നുണ്ട്. എന്തൊക്കെയാണ്, ഒന്ന് തെറ്റ് ചെയ്യാനുള്ള പ്രവണത, വഞ്ചന പ്രവണത, അപക്വമായ ഇന്ദ്രിയങ്ങൾ, അതായത് പരിപൂർണമല്ലാത്ത ഇന്ദ്രിയങ്ങൾ, പിന്നെ വന്നിട്ട് വ്യാമോഹശീലം. ഈ 4 എന്താണ് മനുഷ്യരിൽ കാണുന്ന 4 ദോഷങ്ങളാണ് പറയുന്നത്, ജീവാത്മാക്കളിൽ കാണുന്ന 4 ദോഷങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവുണ്ടാവണം. നമ്മൾ ഭഗവാനിലെ ശരണം പ്രാപിക്കണം.